welcome to my channel. Hi guys, ഇതാണ് പാപ്പ എൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ പാപ്പ വാങ്ങിത്തന്നെ നമുക്ക് ഈ ഡിഷാണ് ടക്ക്. ഇത് കാബേജ് ടക്കാണ്. അച്ഛനും ഉപ്പാപ്പ വാങ്ങിത്തന്നതാണ് വൈറ്റ് കേക്ക്. ബർത്ത്ഡേ ആകുമ്പോൾ ഉണ്ട് അന്നേരോ ഒരു ഓട്ടോമിൽ കാബേജ് ഇട്ടിട്ടല്ല. കാബേജൊക്കെ ഇങ്ങനെയാണ് വേസ്റ്റ് വെക്കലായോ? ഇങ്ങനെ കണ്ടോ? ആരും ഇങ്ങനെ ആളുകൾ വേസ്റ്റ് വെക്കും. എന്നിട്ട് ഇങ്ങനെ ഇരും ഇതിനൊക്കിട്ട് എന്നിട്ട് പോവാനിട്ട് എല്ലാത്തും കാബേജ് ഇട്ടിട്ട് ഇങ്ങനെ ഇതുവാൻ്റെ പ്ലേസിൽ പാപ്പയും അമ്മയും അടിപൊളി പട്ട് അങ്ങനെ തള്ളിട്ട് വാങ്ങിയതാണ്. ഇത് സ്പീപ്പറാണ്. ഇത് എഡിറ്റ് കണ്ട. ഇത് വെള്ളം ഒഴിക്കും ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് റോഡ് ക്ലീൻ ആവും. അങ്ങനെ അപ്പത്തെ മാവ് പാപ്പാക്ക് നൈസാണ്. അടിപൊളി ബ്രേക്ക് ലോഡിയാക്കുന്നുണ്ട്. സൈക്കിളിൽ ഇങ്ങനത്തൊക്കെയാണ്. ഇതിങ്ങനെ തൊക്കുമ്പോൾ നേരം ഇതുണ്ടല്ല ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇതിട്ട്